ഭയങ്കരമായിട്ട് തണക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ നമ്മൾ പറയാ, ഐ എം ഫ്രീസിങ് എന്ന് പറയില്ലേ? അതായത് നമ്മളിപ്പോ മഞ്ഞത്ത് പോയാലോ, അതായത് മണാലി കശ്മീർ അവിടെയൊക്കെ പോയാലോ, അല്ലെങ്കിൽ ഇങ്ങനെ എ സി ഭയങ്കര ലോ ടെമ്പറേച്ചറിൽ ഇട്ടിട്ട് കുറേ നേരം അവിടെ നിന്നാലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വിറയ്ക്കും, ഭയങ്കര തണുക്കും അല്ലേ? അപ്പൊ ആ സിറ്റുവേഷനെ നമുക്ക് എങ്ങനെ പറയും, ഐ എം ഫ്രീസിങ്, എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, അപ്പൊ നമ്മൾ വീട്ടിൽ ചിക്കൻ ഒക്കെ വാങ്ങിയിട്ട് ഒരു 2-3 ഡേയ്സിന് ശേഷമാണ് നമുക്ക് കറി വെക്കേണ്ടത്. അപ്പൊ നമ്മൾ ഒബ്വിയസ്ലി ഫ്രീസറിലായിരിക്കും അല്ലേ വെക്കുക. സോ ആ ഒരു ചിക്കൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? ദ ചിക്കൻ ഈസ് ഫ്രോസൺ എന്നാണ് പറയുക. ഓക്കെ, ദ ചിക്കൻ ഈസ് ഫ്രോസൺ, അതായത് ഭയങ്കര സോളിഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. ഈ ചിക്കൻ എന്ന് പറയുന്നത് എന്താ, ഇങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കില്ലേ, പക്ഷേ അത് ഫ്രീസറിൽ വെച്ചാൽ ഒരു സോളിഡ് രൂപത്തിലായിട്ട് മാറും. സോ ആ ഒരു സ്റ്റേറ്റിനാണ് നമ്മൾ ഫ്രോസൺ എന്ന് പറയുന്നത്. സോ ദ ചിക്കൻ ഈസ് ഫ്രോസൺ എന്ന് പറയാം. ഓക്കെ, ദ ചിക്കൻ ഈസ് ഫ്രോസൺ. ഇനി നെക്സ്റ്റ് വൺ നോക്കാം, ദ സിറ്റി ഈസ് ഫിൽഡ് വിത്ത് ഫ്രോസ്റ്റ്. അതായത് ഈ മഞ്ഞുകാലത്തൊക്കെ മഞ്ഞും അതേപോലെ ഇങ്ങനെ സ്നോവും അതേപോലെ മഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടപ്പെട്ട് നിൽക്കല്ലേ, സിറ്റി മൊത്തം നമുക്ക് തെളിഞ്ഞ് കാണില്ല, ആ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂടപ്പെട്ട് നിൽക്കുന്നതിനാണ് നമ്മൾ ഫ്രോസ്റ്റ് എന്ന് പറയുന്നത്. ദ സിറ്റി ഈസ് ഫിൽഡ് വിത്ത് ഫ്രോസ്റ്റ് എന്ന് പറയാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീസ്, അതായത് മരവിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ തണുത്ത് നിൽക്കുന്ന ആ ഒരു സ്റ്റേറ്റ്, അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഫ്രീസ് എന്ന് പറയും. സോ അതിൻ്റെ വേറെ ഫോമാണ് ഫ്രോസൺ ആൻഡ് ഫ്രോസ്. പാസ്റ്റിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ ഫ്രോസൺ എന്ന് പറയും. ഇനി പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണെങ്കിൽ നമ്മൾ ഫ്രോസൺ എന്ന് പറയും. ഓക്കെ, സോ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻ, അങ്ങനത്തെ കുറച്ച് സെൻറ്റൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കാം, ദ വാട്ടർ ബിഗാൻ ടു ഫ്രീസ്. ദ വാട്ടർ ബിഗാൻ ടു ഫ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടർ എല്ലാം ലൈക്ക് വാട്ടർ എന്ന് പറയുന്നത് ലിക്വിഡ് ആണല്ലോ, അത് നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് അത് ഒന്ന് ഐസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് അത് ഫ്രീസാവാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, ഐസാവാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെ നമുക്ക് പറയാം? ദ വാട്ടർ ബിഗാൻ ടു ഫ്രീസ്, ഫ്രീസാവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഫ്രീസ് എന്ന വേർബ്, അതായത് ഫ്രീസ് എന്ന വേർഡിൽ നിന്നാണ് ഫ്രീസർ എന്നിട്ടുള്ള എന്ന് നമ്മൾ പറയുന്നത് എന്താ, നമ്മൾ ആ ഒരു തണുക്കാൻ വേണ്ടി വെക്കുന്ന, കട്ടാവാൻ, ഐസായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കുറേ കാലത്തേക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ വേണ്ടി വെക്കുന്ന ആ ഒരു മെഷീൻ, ആ ഒരു മെഷീൻ്റെ പേര് നമ്മൾ എന്താ പറയുക, ഫ്രീസർ എന്നല്ലേ. സോ ആ ഫ്രീസ് എന്ന വേർബിൽ നിന്നാണ് ഫ്രീസർ എന്നുള്ള ആ ഒരു വേർഡ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ അത് അതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. ദ ഫ്രീസർ ഈസ് ഫിൽഡ് വിത്ത് ഫിഷ്. ഓക്കെ, സോ ആ ഒരു ഏരിയ, ദ ഫ്രീസർ ഈസ് ഫിൽഡ് വിത്ത് ഫിഷ് എന്ന് പറഞ്ഞാൽ ആ ഫ്രീസർ മൊത്തം ഫിഷാണ്, അതായത് നാളേക്കും ഇടനാളേക്കൊക്കെ കറി വെക്കാനുള്ള ഫിഷ് എല്ലാം നമ്മൾ ഫ്രീസറിലാണ് വെക്കുന്നത്. സോ ദ ഫ്രീസർ ഈസ് ഫിൽഡ് വിത്ത് ഫിഷ് എന്ന് പറയാം. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഫ്രീസ്, ഫ്രോസ് ആൻഡ് ഫ്രോസൺ, ആ ഒരു ഡിഫറൻസ് ആണ്. ഫ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതായത് ആ ഒരു മഞ്ഞ് മൂടപ്പെട്ട ആ അവസ്ഥക്കാണ് നമ്മൾ ഫ്രോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.